ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചൈനീസ് സ്റ്റൈലിൽ ഒരു ഹണി ഗ്ലേസ്ഡ് ചിക്കനാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്നത് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ എല്ലാത്തിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ എളുപ്പം വീഡിയോയിലേക്ക് അടക്കുകയാണ്. അപ്പോൾ അതിനായി ഞാൻ ഉപയോഗിക്കുന്നത് ബോൺലെസ് ചെയ്ത ചിക്കനാണ്. ഈ ബോൺലെസ് ചെയ്ത ചിക്കൻ ഈ കാണുന്ന പോലെ ചതുര കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. ഈ ബോൺലെസ് ചിക്കൻ ഇല്ലെങ്കിൽ വിത്ത് ബോണോട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഈ ബോൺലെസ് ചെയ്യാൻ അറിയാത്തവർക്കാണെങ്കിൽ ഇതിക്ക് മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോ ഉണ്ട് ബോൺലെസ് ചെയ്തതിന്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇനി ഒന്ന് മാരിനേറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ എളുപ്പം അജിനോമോട്ടോ ഉപയോഗിക്കുന്നുണ്ട് ചൈനീസ് ഫ്ലേവർ കിട്ടാൻ. അതിൻ്റെ ഒപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പിടുക. എരിവിന് വേണ്ടി കാശ്മീരി ചില്ലി പൗഡറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ 1 കിലോ ചിക്കൻ്റെ മസാലയാണ് നമുക്ക് തയ്യാറാക്കാൻ പറ്റാം. അല്പം കുരുമുളക് പൊടി ഇടാം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അല്പം ലെമൺ ജ്യൂസ്, അല്പം സോയാ സോസ്. ഇതെല്ലാം കൂടി ഇട്ടിട്ട് ചിക്കൻ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് ഒരു 10-15 മിനിറ്റ് ചിക്കനിലേക്ക് മസാല പിടിക്കാനായിട്ട് നമ്മൾ വെക്കണം. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് അല്പം കോൺഫ്ലോർ ഇടാം. നമ്മളിത് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്, നല്ല ക്രിസ്പി ആയിട്ട്. അപ്പോൾ ഈ കോൺഫ്ലോർ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഒരു കടായിൽ നമ്മൾ ഓയിൽ ചൂടാക്കാൻ വെക്കുക. അപ്പോൾ നമ്മുടെ കടായിൽ ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ട് അതിനകത്തേക്ക് ഈ കാണുന്ന പോലെ 1 by 1 ആയിട്ട് ചിക്കൻ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ എപ്പോഴും നല്ല ഹൈ ഹീറ്റഡ് ആയിട്ടുള്ള ഓയിൽ വേണം നിങ്ങൾ ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഓയിൽ ചിക്കനിലേക്ക് അധികം വലിയില്ല, നല്ല ക്രിസ്പായിട്ട് വരികയും ചെയ്യും. അപ്പോൾ ഈ രീതി നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴും ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ഹൈ ഹീറ്റഡ് ഓയിലിൽ ഫ്രൈ ചെയ്യാൻ നോക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ നല്ല ക്രിസ്പായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ അടുത്തത് നമ്മൾ തയ്യാറാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ചിക്കൻ്റെ ഈ ഒരു മസാല നമുക്ക് തയ്യാറാക്കണം. അത് ഞാൻ ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അല്പം ഓയിൽ ഒഴിക്കുക. അതിനുശേഷം ചോപ്പ് ചെയ്ത ഇഞ്ചി. അപ്പോൾ ഹണി ഗ്ലേസ്ഡ് ചിക്കന് അല്പം ഇഞ്ചി കൂടുതൽ ഉപയോഗിക്കുന്നത് എപ്പോഴും ടേസ്റ്റ് കൂട്ടുന്നതായിരിക്കും. അപ്പോൾ അത് ഈ കാണുന്ന പോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം നിങ്ങളിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റെടുക്കുക. ഇഞ്ചി ഒന്ന് വഴണ്ട് വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് അതിനകത്തേക്ക് അല്പം സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴണ്ട് കഴിയുമ്പോഴേക്കും ഞാൻ ഇവിടെ കുറച്ച് ഒനിയനും ക്യാപ്സിക്കും ഡൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് അതിനകത്തേക്ക് ഇട്ടിട്ട് അതും ഒന്ന് സ്റ്റിർ ഫ്രൈ ചെയ്തെടുക്കുക. ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റി എടുക്കാനേ പാടുള്ളൂ, ഓവറായിട്ട് കുക്കാകരുത്. അതിനുശേഷം അതിലേക്ക് എരിവിന് ആവശ്യത്തിനായിട്ട് ഞാൻ ക്രഷ്ഡ് മുളകാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ക്രഷ് ചില്ലി ഒരു 2 സ്പൂണോളം, നിങ്ങൾക്ക് എരിവ് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം അതിനകത്തേക്ക് അല്പം ഉപ്പിടുക, അല്പം അജിനോമോട്ടോ ഇവിടെയും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, ഓപ്ഷനാണ്. വേണമെങ്കിൽ ഒഴിവാക്കാവുന്നതായിരിക്കും. അതൊന്ന് ഫ്രൈ ആയി വന്ന ശേഷം അതിൻ്റെ അകത്തേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചെടുക്കാം. ഒരു 3 സ്പൂണ് ടൊമാറ്റോ സോസാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അത് ഒഴിച്ചിട്ട് അല്പം സോയാ സോസ് ഒഴിക്കുക. അല്പം ഹണി ഗ്ലേസ്ഡ് ചിക്കനാണ്, അപ്പോൾ നമ്മളൊരു ഹണി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഉപ്പ്, പുളി, മധുരം എല്ലാം കൂടി ചേരുമ്പോൾ ഒരു നല്ലൊരു പ്രത്യേക ഫീലായിരിക്കും ചിക്കന്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും വീഡിയോ ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് അല്പം ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതൊന്ന് മിക്സായി കഴിയുമ്പോഴേക്കും നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടാവും. ആ ചിക്കൻ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റെടുക്കണം. ഈ ഫ്രൈ ചെയ്ത ചിക്കൻ ഇട്ട ശേഷം നന്നായിട്ട് വഴറ്റുക. നല്ല ഹൈ ഫ്ലെയിമിൽ വേണം നിങ്ങളത് വഴറ്റെടുക്കാൻ. അപ്പോൾ നല്ലോണം ചിക്കനിലേക്ക് ഈ മസാലകളൊക്കെ അബ്സർവ് ചെയ്ത് കയറി. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതെല്ലാം നിങ്ങൾ വീടുകളിൽ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി അടുത്തൊരു ദിവസം കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഓക്കെ, ബൈ.